വട്ടസോഡ ഇഞ്ചി നാരങ്ങ വെള്ളം പ്രിയങ്കരമാകുന്നു. പാലാ താലൂക്ക് ആശുപത്രി ബസ് സ്റ്റോപ്പിന് സമീപമുള്ള പാപ്പച്ചൻ ചേട്ടന്റെ കടയിലാണ് നാവിന് മറക്കാനാവാത്ത രുചിയുള്ള ഈ പാനീയം ഉള്ളത്. കാര്യം നിസാരം, പ്രശ്നം ഗുരുതരമെന്നാണ് തന്റെ കടയിലെ പാനീയത്തിൽ ചേർക്കുന്ന കൂട്ടിനെ പറ്റി പാപ്പച്ചൻ ചേട്ടൻ പറയുന്നത്. ഐ ഫോർ യു സ്പെഷ്യൽ. പാനീയമായി മാറുകയാണ് പാപ്പച്ചൻ ചേട്ടന്റെ കടയിലെ വട്ട് സോഡ ഇഞ്ചി നാരങ്ങ വെള്ളം. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ പാപ്പച്ചൻ ചേട്ടൻ 84 വയസ്സുകാരനാണ്. 40 വർഷമായി തന്റെ കുത്തകയായി ഈ പാനീയത്തെ കരുതി പാപ്പച്ചൻ ചേട്ടൻ ഉണ്ടാക്കുന്നു. ഒരു തവണ ഈ പാനീയത്തിന്റെ രുചി അറിഞ്ഞവർ പിന്നീട് എപ്പോൾ പാലായിലെത്തിയാലും പാപ്പച്ചൻ ചേട്ടന്റെ കടയിലെത്തി ഈ പാനീയം കുടിക്കാതെ പോകുകയില്ല. സ്ഥിരമായി പാപ്പച്ചൻ ചേട്ടന്റെ കടയിലെ പാനീയം കുടിക്കുന്ന അനുഭവസ്ഥൻ പറയുന്നു. നമുക്കറിയാവുന്ന ഒരു കടയാണ്. ഞാനിപ്പോൾ ഇവിടെ 10 പ്ലസ് 2 പ്ലസ് 1 പ്ലസ് 2 പഠിക്കുന്ന സമയത്ത് തന്നെ ഈ കടയിൽ വന്ന് വട്ട് സോഡയും ഇഞ്ചി നാരങ്ങയും കുടിക്കാറുണ്ട്. അടിപൊളി ടേസ്റ്റാണ് സാധനം, നല്ല നല്ല ടേസ്റ്റ് വേണം, നമുക്ക് നല്ല ഉന്മേഷം കിട്ടും. പിന്നെ ഇപ്പോൾ ഈ നല്ല ചൂട് വേണം നമ്മുടെ കേരളത്തിൽ, കേരളത്തിലെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ. ഇതൊക്കെ നല്ല അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റ് വേണം. നമുക്ക് പിന്നെ ഇഷ്ടം ഈ കടയോട് അങ്ങ് ഒരു പ്രത്യേക സ്നേഹം തോന്നും. പിന്നെ ഞങ്ങൾ സോഡാരങ്ങളിലോ നോക്കി എന്താണെങ്കിലും നല്ല ടേസ്റ്റ് വേണം, നല്ല ശുദ്ധിയാണ്. വട്ട് സോഡയുടെ കാലം കഴിഞ്ഞതോടെ തന്റെ മെഷീനറികൾ ഒന്നും ഉപേക്ഷിക്കാൻ തയ്യാറാകാതെ തന്റെ ചെറിയ കടയിൽ കടയിലേക്ക് ആവശ്യമുള്ള സോഡ മാത്രം ഉൽപ്പാദിപ്പിച്ചു തുടങ്ങി. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വ്യത്യസ്തമായ രുചിയിൽ ഒരു പാനീയം തയ്യാറാക്കിയത്. തികച്ചും ശുദ്ധമായ പാനീയമായതിനാൽ ആളുകൾ പാപ്പച്ചൻ ചേട്ടന്റെ കട തേടി എത്താറുണ്ട്. വീട്ടിലെ കിണറ്റിൽ നിന്നും കൊണ്ടുവരുന്ന ശുദ്ധജലം ഉപയോഗിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. സോഡ കുപ്പികൾ ബ്രഷ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ശുദ്ധജലം നിറയ്ക്കും. അതിനുശേഷം സിലിണ്ടർ തുറന്ന് റെഗുലേറ്റർ വഴി സോഡ ഉണ്ടാക്കുന്ന മെഷീനിലേക്ക് എത്തിക്കും. സോഡ കുപ്പികൾ മെഷീനിൽ വെച്ചതിന് ശേഷം ഗ്യാസ് നിറയ്ക്കും. സോഡ കുപ്പികളിൽ മെറ്റൽ തട്ടാതിരിക്കാൻ വാഷർ ഉറപ്പിച്ചിട്ടുണ്ട്. കുപ്പികൾ മെഷീനിൽ വെച്ചിട്ട് ഉറപ്പിക്കുന്നു. റെഗുലേറ്ററിൽ വന്ന് നിൽക്കുന്ന ഗ്യാസ് കുപ്പിയിലേക്ക് വരുന്നത് സോഡ കുപ്പികൾ തലകീഴായി നിർത്തിയതിന് ശേഷം ടാപ്പ് തുറന്നു വിടുന്നു. ഗ്യാസ് നിറഞ്ഞ കുപ്പികൾ മെഷീനിൽ നിന്ന് എടുത്ത് ഓപ്പണർ ഉപയോഗിക്കാതെ സ്വന്തം കൈവിരൽ ഉപയോഗിച്ചാണ് സോഡ കുപ്പി പൊട്ടിക്കുന്നത്. നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നതും തനത് ശൈലിയിൽ തന്നെ. നാരങ്ങ നീര് ഗ്ലാസ്സിലേക്ക് എടുത്തതിന് ശേഷം പഞ്ചസാര ലായനിയും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഇഞ്ചി സത്തും അതിന്റെ ഒപ്പം പാപ്പച്ചൻ ചേട്ടന്റെ രഹസ്യ കൂട്ടും ഉപ്പും കസ്കസും ചേർത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോഡ കൂടെ ചേർത്താൽ നാരങ്ങ വെള്ളം റെഡി. എത്തിയാലും പാപ്പച്ചൻ ചേട്ടന്റെ കടയിൽ നിന്ന് ഈ പാനീയം കുടിക്കാറുണ്ട് എന്ന് അനുഭവസ്ഥർ പറയുന്നു. ഭാര്യയും ഏക മകനും കുടുംബവും അടങ്ങുന്നതാണ് പാപ്പച്ചൻ ചേട്ടന്റെ കുടുംബം. വാർദ്ധക്യത്തിന്റെ വിരസത അകറ്റാനും ചെറിയൊരു വരുമാനത്തിനുമാണ് താൻ ഈ കടയുമായി മുൻപോട്ട് പോകുന്നതെന്ന് ചെറുപുഞ്ചിരിയോടെ പാപ്പച്ചൻ ചേട്ടൻ പറയുന്നു. എന്റെ പേര് പാപ്പച്ചൻ എന്നാണ്. ഞാനിത് ഈ സോഡ ഫാക്ടറി തുടങ്ങിയിട്ട് 10.5 വർഷത്തോളമാണ്. ഇടയ്ക്ക് 10-25 വർഷം കഴിഞ്ഞ് സോഡ ഫാക്ടറി ഇല്ല, കാരണം ഈ വട്ടുകുപ്പി ഇല്ലാതെ വന്നതുകൊണ്ടാണ്. വട്ടുകുപ്പിയുടെ ഇപ്പം കിട്ടാനില്ല, അതിലില്ലാതെ വന്നതുകൊണ്ട് ഞാൻ ആ പരിപാടി നിർത്തി. സാധാരണ സെൻറ് ജോർജ് സ്വീറ്റ്സ് ഷോപ്പ് പാല എന്ന് പറഞ്ഞൊരു ചെറിയൊരു കട മുട്ടായിയൊക്കെ ആയിട്ടിരിക്കുകയാണ് ഇപ്പോഴും. ആ കൂടുതൽ ഇഞ്ചി സോഡ നാരങ്ങ വെള്ളവും കൊടുക്കുന്നുണ്ട്. ഐ ഫോർ ന്യൂസ് പാലാ.